പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യാഭിഷേകം ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ അച്ഛൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇന്ന് ധ്യാനത്തിനായി എടുക്കുന്ന തിരുവചനം ജെറമിയായുടെ പുസ്തകം 13:23 തിരുവചനമാണ്. എത്യോപ്യക്കാരന് തന്റെ തൊലിയോ പുള്ളിപ്പുലിക്ക് തന്റെ പുള്ളിയോ മാറ്റാനാകുമോ? എങ്കിൽ തിന്മ ചെയ്ത് ശീലിച്ച നിനക്ക് നന്മ ചെയ്യാനാകും. പ്രിയമുള്ളവരെ, പലരുടെയും ഒരു ഉള്ളിലെ വേദനയാണ് ഈ വചനത്തിലൂടെ വ്യക്തമാകുന്നത്. എന്താണ് പലരുടെയും ഉള്ളിലെ വേദന? ഞാൻ ഈ ദുശീലത്തിന് അടിമയായി, ഞാൻ എത്ര തീരുമാനിച്ചിട്ടും എനിക്ക് ഈ തിന്മയിൽ നിന്നും വിടുതൽ പ്രാപിക്കാൻ പറ്റുന്നില്ല. എല്ലാ ദിവസവും രാവിലെ ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ എന്റെ നാവുകൊണ്ട് ഞാൻ ഇനി ഒരു പരദൂഷണവും പറയില്ല, ഒരാളുടെയും കുറ്റവും ഞാൻ പറയില്ല എന്ന് തീരുമാനമെടുക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. വൈകുന്നേരമാകുമ്പോഴേക്കും ആ ഉറച്ച തീരുമാനത്തിൽ നിൽക്കുവാൻ കഴിയാതെ പലപ്പോഴും വീട് പോയതിന്റെ വേദനയിൽ അത് നിരാശയിലേക്ക് കടന്നു വരുന്ന ഒത്തിരി ജീവിതങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ ചില തിന്മകൾ, മറ്റുള്ളവരോട് പറയാൻ പോലും പ്രയാസമുള്ള തിന്മകൾ, അതിൻ്റെതായിട്ടുള്ള ബന്ധനങ്ങളിൽപ്പെട്ട് ജീവിതം നഷ്ടപ്പെട്ടു പോകുന്ന, നശിച്ചു പോകുന്ന ഒത്തിരി മക്കളുടെ ഉള്ളിലെ തീരാ വേദനയാണ് ദൈവം ഇവിടെ തിരുവചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്നത്. ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ ഉൾച്ചേർന്ന ലയിച്ച ആ വലിയ തിന്മയിൽ നിന്ന് അവർക്കിനി രക്ഷപ്പെടുവാൻ കഴിയുകയില്ല എന്നുള്ള അവരുടെ ആ തെറ്റായ ബോധ്യത്തിൽ നിന്ന്, നിരാശയുടെ പഴുകുഴിയിൽ ജീവിക്കുന്ന ജീവിതങ്ങൾക്ക് ഒരു പ്രത്യാശ നിർഭരമായൊരു ജീവിതമുണ്ട് എന്ന് ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വചനം വായിക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഒരു നെഗറ്റീവ് ഇംപ്രഷൻ ആണ് വരിക. എത്യോപ്യക്കാരന് തന്റെ തൊലിയോ പുള്ളിപ്പുലിക്ക് തന്റെ പുള്ളിയോ മാറ്റാനാകുമോ? അപ്പൊ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഇംപ്രഷൻ ആണ് ഈ വചനത്തിൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കുക. കാരണം എത്യോപ്യക്കാരന്റെ തൊലി അവന്റെ ജന്മത്തിൽ തന്നെ, അവന്റെ ജീവിത സാഹചര്യങ്ങളിലൂടെ ഒക്കെ തന്നെ ആ തൊലി കറുത്തതാണ്. അതിനൊരു മാറ്റമില്ല. അവന്റെ തൊലി എത്ര വർഷം പിന്നിട്ടാലും അത് തൊലിയിൽ ഒരു വ്യത്യാസം, ഒരു വെളുത്ത കളറ് വരിക അസാധ്യമാണ്. പുള്ളിപ്പുലിയെ നമ്മളിവിടെ ഒന്ന് ശ്രദ്ധിച്ചേ. പുള്ളിപ്പുലിയുടെ ആ പുള്ളി കുത്തുകൾ അതിന്റെ ജന്മത്തിൽ തന്നെ അതിന് ദൈവം കൊടുത്തിട്ടുള്ളതാണ്. അതിന്റെ വാർദ്ധക്യത്തിൽ ആ പുള്ളിക്ക് ഒരു വ്യത്യാസവും കാണാൻ കഴിയുകയില്ല. അതെന്ത് ചെയ്താലും ആ പുലി എത്ര പാറപ്പുറത്ത് പരിപരുത്ത സ്ഥലത്ത് എത്ര മരത്തിന്മേ അത് തോൽ അതിന്റെ ശരീരം കൊണ്ട് അത് ഒരച്ചാലും അതിന് തൊലിക്കൊരു വ്യത്യാസവും ഇല്ല. ഇപ്പൊ ജീവിതത്തിൽ ഒരു വ്യത്യാസവും സാധ്യമല്ലാത്ത ഈ രണ്ട് ഉദാഹരണങ്ങൾ ദൈവം കാണിച്ചിട്ട് പറയുകയാണ്, തിന്മ ചെയ്ത് ശീലിച്ച നിനക്ക് നന്മ ചെയ്യാനാകും. അതായത് സാധ്യമല്ലാത്ത രണ്ട് കാര്യങ്ങൾ ദൈവം നിന്റെ മുൻപിൽ പറഞ്ഞിട്ട് നിന്നോട് പറയുകയാണ്, വ്യക്തിപരമായി നീ തിന്മ ചെയ്ത് നിനക്ക് ശീലമായി. ആദ്യം ഒരു പ്രവൃത്തി ചെയ്തു, പിന്നെ അത് പ്രവൃത്തി ചെയ്യാൻ ഒരു താല്പര്യം ഒന്നും കൂടി തോന്നി, അത് ചെയ്തു, പിന്നെ അത് ചെയ്തില്ലെങ്കിൽ പ്രയാസമായി, വീണ്ടും അത് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നീ ആ പ്രവൃത്തിയുടെ ഒരു അടിമയായി മാറി എന്നുള്ളതാണ്. ആ ഒരു ശീലം ആ ഒരു ദുശീലത്തിന്റെ അടിമയായി മാറി. ചിലപ്പോൾ പുകവലി ശീലമാകാം, മദ്യപാന ശീലമാകാം, ചീത്തയായ ചിന്തകൾ കടന്നു വരുന്നു. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ പോലും ചീത്തയായ ചിന്തകൾ കടന്നു വരുന്നു. മറ്റുള്ളവരെ കാണുമ്പോൾ മോശമായ രീതിയിൽ കാണുന്നു. അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള നിന്റെ ഈ ശീലങ്ങളിൽ നിന്ന് നിനക്കൊരു മോചനമുണ്ട് എന്ന് ദൈവം പഠിപ്പിക്കുകയാണ്. വളരെ വർഷങ്ങൾക്ക് മുൻപ് ഈ ധ്യാന കേന്ദ്രത്തില്
ധ്യാനിക്കാൻ വന്ന ഒരു സഹോദരൻ വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് ധ്യാനം ആരംഭിച്ച് ഞായറാഴ്ച 4 മണിക്ക് ധ്യാനം തീരും. അപ്പൊ കുറച്ചുപേരെങ്കിലും അച്ഛനെ കണ്ട് ഒന്ന് പ്രാർത്ഥിച്ച് നന്ദിയൊക്കെ പറഞ്ഞ് അവർ പോകാറുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ മനുഷ്യരും അച്ഛനെ കണ്ട് പോകുന്നു. ഒരു മനുഷ്യൻ എല്ലാവരും പോകുവാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഒരു 6:30 സമയമായി. ഈ ധ്യാനം കൂടിയ ഈ മനുഷ്യൻ ഒരു നല്ലൊരു ഉദ്യോഗസ്ഥനാണ്. ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, അച്ഛാ ഞാൻ ഇവിടെ ഇന്ന് താമസിച്ചോട്ടെ ഈ രാത്രി. ഞാൻ ചോദിച്ചു, എന്തേ വീട്ടിൽ പോകണ്ടേ? അപ്പൊ 100 ചില്ലാനും കിലോമീറ്ററുകൾ ഈ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് യാത്ര ചെയ്താലാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വീട്ടിലെത്താൻ സാധിക്കും. അപ്പൊ ഇത്രയും കിലോമീറ്റർ യാത്ര ചെയ്യേണ്ട വ്യക്തി അന്ന് പോകാതെ താമസിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പറഞ്ഞു, വിരോധമൊന്നുമില്ല, എന്താണ് നിങ്ങൾ ഇന്ന് ഇവിടെ താമസിക്കുവാനായിട്ട് കാരണം? നിങ്ങൾക്ക് വേഗം വീട്ടിൽ പോകണമെന്ന്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ന് ഈ ധ്യാന കേന്ദ്രത്തിൽ താമസിക്കണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നത്? പെട്ടെന്ന് വീട്ടിൽ പോകുവാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? അപ്പൊ ആ മനുഷ്യൻ പറയുകയാണ്, അങ്ങനെയല്ല അച്ഛാ, എനിക്ക് തൃശ്ശൂർ ഒരു ഡോക്ടറുടെ അടുത്ത് ഒരു കൗൺസിലിങ്ങിന് പോകണം. ഞാൻ ചോദിച്ചു, ഇവിടെ ധ്യാന കേന്ദ്രത്തിൽ 2 ആത്മീയ ഉപദേശങ്ങളുണ്ട്. ആത്മീയമായി ഉപദേശങ്ങൾ 2 പ്രാവശ്യം ഒരു വ്യക്തിക്ക് ലഭിക്കുന്നുണ്ട് ഈ ധ്യാന കേന്ദ്രത്തിൽ. അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, അതല്ല അച്ഛാ, എനിക്ക് മെന്നിനോടാണ് ഓറിയന്റേഷൻ. എനിക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കിയില്ല. ഞാൻ ചോദിച്ചു, എനിക്ക് ക്ലിയർ ആയില്ല അച്ഛാ, എനിക്ക് മെന്നിനോടാണ് ഓറിയന്റേഷൻ. ഞാനൊരു ഹോമോസെക്ഷലാണ്. എനിക്ക് ആകെ പ്രയാസമായി ആ കേട്ടപ്പോൾ തന്നെ. കാരണം 4 ദിവസത്തെ ധ്യാനം കഴിഞ്ഞിട്ട് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഈ ഒരു തിന്മയിൽ നിന്നും മാറുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു വേദനയാണ്. കാരണം ഇദ്ദേഹം കൗൺസിലിങ്ങിന് തൃശ്ശൂരിന് പോകുന്നത്, ഒരു ഡോക്ടറെ അടുത്ത് പോകുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ ഈ മനുഷ്യൻ എന്നോട് സംസാരിച്ചു, അച്ഛാ എന്റെ ചെറുപ്പത്തിലെ കുറെ തെറ്റുകൾ ഇങ്ങനെ വന്നുപോയിട്ടുണ്ട്, എന്റെ ജീവിത സാഹചര്യത്തിൽ ഇങ്ങനെ വന്നു. ഞാനിപ്പോ അതിന് അടിമയായി. ഒരു വലിയൊരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹത്തിന്റെ ഭാര്യ, വലിയൊരു ഉദ്യോഗസ്ഥ, 2 മക്കൾ. അപ്പൊ അവർക്ക് ആർക്കും ഈ മനുഷ്യന്റെ തിന്മ അറിയുകയില്ല. അപ്പൊ ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു, അച്ഛൻ ഞങ്ങളെ പോലെ ഒത്തിരി മനുഷ്യരുണ്ട്, പേര് വെളിപ്പെടുത്താതെ ഫേസ്ബുക്കിലൊക്കെ അക്കൗണ്ട് ഉണ്ടാക്കി ഞങ്ങളുടെ പ്രത്യേകതകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവരുമായി ടൂർ പോകും, മറ്റ് സ്ഥലങ്ങളിലേക്ക് ടൂറൊക്കെ പോയി താമസിക്കും. ഈ മനുഷ്യനാണെങ്കിൽ ഒരു ദുശീലം വേറെ ഇല്ലാതാനും, ഈ മനുഷ്യന് വേറെ ഒരു ദുശീലം പോലുമില്ല. സിഗരറ്റ് വലിക്കുകയോ മദ്യപിക്കുകയോ ചീട്ടുകളിയോ ഭാര്യയെ വഴക്ക് പറയോ കുടുംബത്തെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന അങ്ങനെ തന്നെ ഒന്നും തന്നെയില്ല. ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഇത് ഞാൻ ഉത്തരവാദിയാണോ? ഇയാള് സയൻസ് ഒക്കെ നന്നായി പഠിച്ച ഒരു ഉദ്യോഗസ്ഥനാണ് എന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ മനുഷ്യൻ പറയുകയാണ്, അച്ഛാ ഇത് എന്റെ ജീനിന്റെ ഒരു പ്രശ്നമല്ലേ? ഞാൻ ആഗ്രഹിക്കാതെ എന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഈ ഒരു പ്രവൃത്തി ചെയ്യുവാനായിട്ട് എന്നെ നിർബന്ധിക്കുന്നത് എന്റെ ഈ ജന്മത്തിൽ തന്നെ ആ ജീനിലൂടെ വന്നിരിക്കുന്ന ഒരു പ്രശ്നമല്ലേ? എനിക്ക് ഈ മനുഷ്യന് സയൻസിലൂടെ ഒരു ഉത്തരം കൊടുക്കുവാനായിട്ട് ഉള്ള ആ ഒരു അറിവ് എനിക്കില്ല. ഈ മനുഷ്യൻ വളരെ ബോധ്യത്തോടുകൂടി പറയുകയാണ്, അച്ഛാ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എങ്കിലും എന്നെ ഇത് നിർബന്ധിക്കുകയാണ്. കാരണം എന്റെ ജന്മത്തിൽ തന്നെ ഇപ്രകാരം ഒരു തിന്മയിലേക്ക് പോകാൻ ഈ ജീനാണ് എന്നെ നയിക്കുന്നത്. ഈ മനുഷ്യൻ ഈ ജീനുമ്മെ പിടിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ കർത്താവ് ഈ മനുഷ്യനെ ദൈവവിശ്വാസത്തിൽ ആഴപ്പെടുത്തി ഈ തിന്മയിൽ നിന്ന് നന്മയെ ചെയ്യാൻ കഴിയുന്ന ഒരു വചനം നീ എനിക്ക് തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ഈ ബൈബിൾ എടുത്തപ്പോ എന്റെ കണ്ണ് നേരെ ചെല്ലുന്നത് ഈ ജെറമിയായുടെ പുസ്തകം 13:23 തിരുവചനമാണ്. ഹല്ലേലൂയാ. ഞാൻ ആ വചനം ഈ മനുഷ്യന്റെ മുമ്പിൽ വായിച്ചു. എത്യോപ്യക്കാരന് തന്റെ തൊലിയോ പുള്ളിപ്പുലിക്ക് തന്റെ പുള്ളിയോ മാറ്റാനാവുകുമോ? എങ്കിൽ തിന്മ ചെയ്ത് ശീലിച്ച നിനക്ക് നന്മ ചെയ്യാനാകും. ഞാൻ ഈ വചനം ഈ മനുഷ്യന്റെ മുൻപിൽ വായിച്ചപ്പോ പ്രിയമുള്ളവരെ ഇദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ഒരു പ്രകാശം നിറയുന്നത് ഞാൻ കാണാൻ ഇടവന്നു. ഇദ്ദേഹം എന്റെ അടുത്തിരുന്ന്
ഈ വചനത്തെ കുറിച്ച് ധ്യാനിച്ച ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഞാൻ വിശ്വസിക്കുന്നു. എന്റെ ഈ ദുശീലം എത്ര വർഷങ്ങൾ പിന്നിട്ടതാണെങ്കിലും എനിക്കൊരു നല്ല ഒരു മനുഷ്യനായി ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് വിശ്വാസമായി, ബോധ്യമായി. കാരണം എത്യോപ്യക്കാരൻ അവന്റെ തൊലിയോ പുള്ളിപ്പുലിക്ക് അവന്റെ പുള്ളിയോ മാറ്റാൻ കഴിയുകയില്ല. പക്ഷേ തിന്മയിൽ നശിച്ചു കിടക്കുന്ന മനുഷ്യന്, ഈ ചെളിക്കുണ്ടിൽ വീണു കിടക്കുന്ന ഒരു പാപിയായ ഒരു വ്യക്തിക്ക് ഒരു പ്രത്യാശ നിറഞ്ഞൊരു ജീവിതമുണ്ട് എന്ന് ഈ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ആ മനുഷ്യൻ ഈ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് പോയി വീണ്ടും അദ്ദേഹത്തിന്റെ കുടുംബ സഹിതമായി ഇവിടെ വന്ന് ധ്യാനിച്ചതും ഒക്കെ ഞാൻ ഓർക്കുകയാണ്. ആ മനുഷ്യൻ പിന്നീട് ഒരിക്കലും ആ തിന്മയിലേക്ക് വീണുപോയിട്ടില്ല. ഈ ഒരു വചനത്തിന്റെ ബോധ്യം നമ്മെ ശക്തിപ്പെടുത്തുന്നതാണ്. പലവരുടെ ഒരു പ്രശ്നം എന്തെന്നാ, എനിക്കിനി രക്ഷയില്ല, എനിക്കിനൊരു മാറ്റമില്ല, എനിക്ക് ഈ തിന്മയിൽ രക്ഷപ്പെടാൻ കഴിയുകയില്ല, എന്നെപ്പോലെ എല്ലാവരും പാപികളാണ്, എന്റെ ജീവിതത്തിൽ ആർക്കും എന്നെ സഹായിക്കാൻ കഴിയുകയില്ല. ഇപ്രകാരമുള്ള തെറ്റായ ബോധ്യങ്ങളിൽ നിന്ന് ഒരു മനുഷ്യനെ രക്ഷിക്കുന്ന ദൈവത്തിന്റെ വചനമാണ് നമ്മൾ കേട്ടത്. എത്യോപ്യക്കാരന് തന്റെ തൊലിയോ പുള്ളിപ്പുലിക്ക് തന്റെ പുള്ളിയോ മാറ്റാനാകുമോ? തിന്മ ചെയ്ത് ശീലിച്ച നിനക്ക് നന്മ ചെയ്യാനാകും. അതായത് എന്റെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകും. ഞാൻ എത്ര തിന്മ ചെയ്ത മനുഷ്യനായാലും ഈ തിന്മയിൽ നിന്ന് എനിക്കൊരു നന്മയിലേക്ക് കടന്നു വരുവാൻ എന്റെ ദൈവത്തിന് എന്നെ സഹായിക്കാൻ സാധിക്കുമെന്നുള്ളൊരു ബോധ്യം. കാരണം അസാധ്യതകളുടെ ഇടയിൽ നിന്ന് സാധ്യമായ ഒരു അനുഗ്രഹം നൽകാൻ കഴിവുള്ളവനാണ് എന്റെ ദൈവം. എനിക്ക് എത്രമാത്രം അസാധ്യതകളാണോ ഉള്ളത്, എന്റെ മുൻപിൽ എത്രമാത്രം പ്രശ്നമേറിയ മലകളാണോ ഉള്ളത്, അവയെല്ലാം എന്റെ ദൈവത്തിന് മാറ്റാൻ കഴിയും. ആ ഒരു ബോധ്യം ദൈവം ഈ വചനത്തിലൂടെ നമ്മെ വെളിപ്പെടുത്തുകയാണ്. ഒത്തിരി മനുഷ്യരുണ്ട്, പ്രത്യേകിച്ചും ചെറുപ്പക്കാര്. കാരണം ഈ തിന്മ ആദ്യം ഇത് തിന്മയാണെന്ന് വിചാരിച്ചിട്ടല്ല. ഒരു രസകരമായി ഒരു മൊബൈലിൽ അല്ലെങ്കിൽ ഇന്റർനെറ്റിൽ കയറി അതൊന്ന് കാണാൻ തുടങ്ങി, പിന്നെ അതിനടിമയായി, അല്ലെങ്കിൽ സ്വയംഭോഗത്തിനായി, സ്വവർഗഭോഗത്തിനായി, മദ്യപാനത്തിനായി, പുകവലിക്കായി, ചീട്ടുകളിയായി, തെറ്റായ സ്നേഹബന്ധങ്ങളായി, ദാമ്പത്യ ജീവിതത്തിൽ അവിശ്വസ്തതയായി, പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയായി. ജീവിതം അങ്ങനെ നിരാശപ്പുണ്ട്, ഇനി മരണം മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്ന ധാരാളം മക്കളുടെ മുമ്പിൽ ഈ ഒരു വചനം നമ്മെ രക്ഷിക്കുന്ന വചനമാണ്. എത്ര വലിയ തിന്മയിൽപ്പെട്ട മനുഷ്യനായാലും എന്റെ ദൈവത്തിന് എന്റെ ഈ തിന്മയിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ സാധിക്കും. പ്രിയമുള്ളവരെ, വചനം കേൾക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ദൈവത്തിന് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ തിന്മയിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ നിന്റെ ദൈവത്തിന് നിന്നെ സഹായിക്കുവാനും രക്ഷിക്കുവാനും സാധിക്കും. ഈ ഒരു വലിയ ബോധ്യം എല്ലാ ദൈവമക്കൾക്കും ഉണ്ടാകട്ടെ. അച്ഛൻ പ്രാർത്ഥിക്കുന്നു പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ, ആമേൻ. നിമിഷം എത്ര മോഹനം, ആത്മാവിൽ പൂമഴയ സ്വർഗനാഥനിൽ ആഗതന സാഷ്ടാംഗം പ്രണമിച്ചിത എന്റെ ജീവിതം തരുന്ന ആരാധന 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 യേശുനാഥ. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് ഇന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് ഇന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവായ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ ദൈവമക്കളെയും ഞാനിതാ സമർപ്പിക്കുന്നു. സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, ദുഃഖത്തിൽ നിന്ന് രക്ഷിക്കുവാനായി ഞങ്ങളുടെ ഭൂമിയിലേക്ക് കടന്നു വന്ന ദൈവമേ, ഞങ്ങളുടെ ഒപ്പമായി ജീവിച്ച് പാപമൊഴികെ മറ്റെല്ലാ കാര്യത്തിലും അവിടുന്ന് ഞങ്ങൾക്ക് സമനായിരുന്നു. പാപത്തിൽ ഞങ്ങൾ രക്ഷിച്ച ഈശോയെ അങ്ങയുടെ മുൻപിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒത്തിരി മക്കൾ വ്യത്യസ്തമായ തിന്മകളിലൂടെ കടന്നുപോയി ജീവിതം വഴിമുട്ടി നശിച്ചുവെന്ന് കരുതി ഈ ജീവിതം ഒന്ന് അവസാനിപ്പിച്ചാലോ എന്ന് കരുതുന്ന മനുഷ്യരും ഈ ഒരു ദുശീലത്തിൽ നിന്നും എനിക്ക് മാറാൻ കഴിയുമെന്ന് വിശ്വസിച്ച് അതിനുവേണ്ടി പ്രയത്നിച്ച് ഒടുവിൽ പരാജയപ്പെട്ട് വീണ്ടും പഴയ പാപത്തിലേക്ക് വീണുപോയ ഒത്തിരി ജീവിതങ്ങളുണ്ട്. എനിക്ക് ഇനി രക്ഷയില്ല. ഈ തിന്മയിൽ നിന്ന്, ഈ പുകവലി ശീലത്തിൽ നിന്ന്, ഈ മദ്യപാന ശീലത്തിൽ നിന്ന്, ഈ ചീട്ടുകളി ശീലത്തിൽ നിന്ന്, മറ്റുള്ളവരെ കുറിച്ച് മോശമായി പറയുന്ന ദുശീലത്തിൽ നിന്ന്, കുറ്റം പറയുന്ന സ്വഭാവത്തിൽ നിന്ന്, ദാമ്പത്യ ജീവിതത്തിലെ വിശ്വസ്തത ഭംഗിക്കുന്ന, ദാമ്പത്യ ജീവിതത്തിലെ വിശ്വസ്തതയ്ക്ക് ഭംഗം വരുത്തുന്ന ഈ തിന്മയിൽ നിന്ന് ദൈവമേ ഇനി രക്ഷയില്ല എന്ന് കരുതുന്ന മക്കൾ, കർത്താവേ സാമ്പത്തികമായ ക്രയവിക്രയത്തിൽ കള്ളത്തരം പ്രവർത്തിക്കുന്ന ഒരു ശീലമായി മാറിയ മനുഷ്യ മക്കൾ, ഇന്റർനെറ്റിലൂടെ മോശമായ കാര്യങ്ങൾ കാണുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന മക്കൾ, മറ്റുള്ളവരെ പാപത്തിലേക്ക് വിളിക്കുന്ന മക്കൾ, സ്വയം ഭോഗത്തിന് അടിമകളായിട്ടുള്ളവര്, സ്വർഗ ഭോഗത്തിന് അടിമകളായിട്ടുള്ളവർ, ദൈവമേ ഈ ഭൂമിയിൽ എത്രയോ വേദനയുടെ പാപത്തിന്റെ ബന്ധനത്തിൽ പെട്ടുകിടക്കുന്ന മക്കൾ മുഴുവനും ഇതാ അങ്ങയുടെ മുൻപിലേക്ക് ഞാൻ ഇതാ സമർപ്പിക്കുന്നു. ഈ വചനം കേൾക്കുന്നവരും ലോകത്തിന്റെ ഏതെല്ലാം കോണുകളിൽ വേദനയോടുകൂടി ആയിരിക്കുന്ന മക്കളുണ്ടോ അവരെല്ലാം ഈശോയെ നിന്നെ സമർപ്പിക്കുന്നു. എത്യോപ്യക്കാരന് തന്റെ തൊലിയോ പുള്ളി പുലിക്ക് തന്റെ പുള്ളിയോ മാറ്റാനാകുമോ? എങ്കിലും തിന്മ ചെയ്ത് ശീലിച്ച നിനക്ക് നന്മ ചെയ്യാനാകുമെന്ന അവിശ്വാസത്തിന്റെ പ്രത്യാശയുടെ വചനം കർത്താവെ മാംസം ധരിക്കണമേ. ഏത് ദൈവം മകനോ മകളാണോ ഏതെങ്കിലും ഒരു പാപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആഗ്രഹിച്ചിട്ട് സാധിക്കാതിരിക്കുന്നത്, അവരെ മുഴുവനും ഇതാ ഈ ആരാധനയിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ സ്വരം കേൾക്കേണ്ടവേ. അസാധ്യമെന്നോ കരുതിയ അന്നാളിലവനോടു ചൊല്ലി മനുഷ്യനാല അസാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോടു കൂടെയുണ്ട്. സാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോട് കൂടെയുണ്ട്. ബലഹീനനെന്നോ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി ശക്തനാക്കുന്നവൻ ബലം പകരുന്നവൻ നിന്നോട് കൂടെയുണ്ട്. ശക്തനാക്കുന്നവൻ ബലം പകരുന്നവൻ നിന്നോട് കൂടെയുണ്ട്. മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന മക്കളെ സമർപ്പിക്കുക, നെഞ്ചുരുകി വിളിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളെ സമർപ്പിക്കുകയാണ്. ചെയ്തുപോയ പാപത്തിന്റെ ബന്ധനത്തിലും ഭാരത്തിലും ആ അന്ധകാരത്തിലും പെട്ട് ഒരു പ്രത്യാശ നിറഞ്ഞ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയാത്തതിന്റെ വേദനയിൽ കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുക.
അസാധ്യതകളുടെ മുൻപിലും ഒരു സാധ്യതമായ ഒരു ദൈവമാണ് എനിക്കുള്ളത് എന്നുള്ള ബോധ്യത്തിൽ, ദൈവമേ ഏതൊക്കെ പാപങ്ങളിലാണോ ദൈവമകൻ ദൈവമകള് പെട്ടുകിടക്കുന്നത്, ആണ്ട് കിടക്കുന്നത്, ആ നീർച്ചുഴിയിൽ നിന്ന് ദൈവമേ ഈ ആരാധനയുടെ നിമിഷം ആ ജീവിതങ്ങളെ മുഴുവനും ഉയർത്തണമേ കർത്താവേ, രക്ഷിക്കണമേ കർത്താവേ. ഞങ്ങൾ ഈ സമയം ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരെ മുഴുവനും ഈ രക്ഷിക്കണമേ ദൈവമേ. ഈ ആരാധനയിലൂടെ വലിയൊരു വെളിച്ചവും ശക്തിയും ഈ മക്കൾക്ക് അവിടുന്ന് പകർന്നു കൊടുക്കണമേ ദൈവമേ. ഞങ്ങൾ ഇതാ കരങ്ങൾ ഈശ്വരയ്ക്ക് നീട്ടിപ്പിടിച്ച് ഈ ആരാധന ആശീർവാദത്തിനായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആരാധന യേശുവേ, ആരാധന അസാധ്യമെന്നോ കരുതിയ നാം അന്നാളിലവനെന്നോടു ചൊല്ലി, മനുഷ്യനാല സാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോട് കൂടെയുണ്ട്. സാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോട് കൂടെയുണ്ട്. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.